രാത്രി കാലങ്ങളിൽ പുറത്ത് പല ശബ്ദങ്ങൾ കേൾക്കും, പ്രത്യേകിച്ച് മഴക്കാലത്ത്. ആരും വാതിൽ തുറന്ന് പുറത്തിറങ്ങരുത്. ഇതൊക്കെ കുറുവാ സംഘങ്ങളുടെ പണിയാണ്. അതുകൊണ്ട് എല്ലാവരും ജനലും വാതിലും നിർബന്ധമായിട്ട് അടച്ചേ കിടക്കാവൂ. ഇതാ ഇപ്പോൾ കുറുവാ സംഘം വന്നിട്ടുണ്ട്. അവർ ഒരു വീട്ടിലൊരു വാതിൽ അടച്ചിട്ടുണ്ട്, ജനലടച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഒരു കുറുവാ സംഘം പല ശബ്ദങ്ങളും പുറപ്പെടുവിക്കുകയാണ്, പല രൂപത്തിലും പല മൃഗങ്ങളുടെയും. ആ വീട്ടുകാരൻ്റെ കുരുത്തം കൊണ്ട് വാതിൽ തുറന്ന്